ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാനൊരു വ്ളോഗാണ് ചെയ്യാൻ പോണത്. ഇതാണ് നമ്മുടെ വീട്ടിലെ ബഡ്ജി ബേഡ്സ്. അപ്പോൾ ഇതിൻ്റെ ഫുഡൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാനൊന്ന് പുറത്തേക്ക് പോവുകയാണ് ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഷോപ്പിലേക്ക് നമുക്കൊന്ന് പോയിട്ട് വരാം. 2 കുറുമ്പന്മാരായിട്ടുള്ള കിളികളുണ്ടായിരുന്നു കേട്ടോ. ആ രണ്ടും പറന്നുപോയി. അപ്പോൾ നമ്മളിപ്പോൾ ഷോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. അജ്മാനിലുള്ള ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ഷോപ്പാണിത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറുകയാണ്. അപ്പോൾ എൻട്രൻസിൽ തന്നെ വെച്ചിരിക്കുന്നത് മക്കാവ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബേഡാണ്. ഇത് നന്നായി സംസാരിക്കുന്ന ബേഡാണ്. നമ്മൾ പല വീഡിയോസിലൊക്കെ ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. ഈ ഒരു ബേഡിനെ കുറിച്ചിട്ട് നന്നായി സംസാരിക്കും. അപ്പോൾ ഇതിൻ്റെ വില, നാട്ടിലെ വില പറയുകയാണെന്നുണ്ടെങ്കിൽ 1,00,000 രൂപയോളം വരും. അപ്പോൾ നമ്മുടെ മിന്നൂസ് ഇതാ ഒരു പൂച്ചേനെ ഇതാ തൂക്കി പിടിച്ചിട്ട് വരുന്നുണ്ട്. ഇവിടെ പിന്നെ കാണാനുള്ളത് ഒറിജിനൽ ആനിമൽസിൻ്റെ തൊലി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഡിയർ, അതുപോലെ തന്നെ ജിറാഫ്, അങ്ങനെ കുറേ മൃഗങ്ങളുടെ കുറേ രൂപങ്ങൾ കണ്ടോ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടെ ഈ ഗ്രേ പാരറ്റാണ്. അപ്പോൾ ഈ ഗ്രേ പാരറ്റ് സംസാരിക്കുന്നത് നിങ്ങളെല്ലാവരും കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഈ പാരറ്റിന് നന്നായിട്ട് അറബി അറിയുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ സെയിൽസ്മാൻ നന്നായിട്ട് ഈ ബേഡിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ കയറി വരുന്നത്. പക്ഷേ എൻ്റെ മൊബൈലെടുത്ത് ചെന്നപ്പോൾ സംസാരം നിർത്തി. ആൾ സംസാരിക്കുമ്പോൾ വേഗം തന്നെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് മനസ്സിലായി കയ്യിൽ കയറിയിട്ട് പോയി. ഇനിയിപ്പം മിന്നൂസിന് ഈ ബേഡിനൊന്ന് കയ്യിൽ എങ്ങനെയും ഒന്ന് വെച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ആളോട് അവിടെ നിൽക്കാൻ പറഞ്ഞിരിക്കുന്നത്. ബേഡ്സിന് ആനിമൽസിനൊന്നും അവൾക്കൊരു പേടിയില്ല. അപ്പോൾ ഈ ബേഡ് ഇടയ്ക്കൊന്ന് കൊത്താൻ നോക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് ബേക്കിലൊന്ന് പോയിട്ടൊന്ന് കണ്ടോ കയ്യിലൊന്ന് മെല്ലൊന്ന് കൊത്താൻ നോക്കുന്നുണ്ട്. എന്നാലും എടുക്കണമെന്നുണ്ട്. കുറേ നേരമായി പറയണം ഒന്ന് കയ്യിലൊന്ന് വെച്ച് തരണം എന്ന് പറഞ്ഞിട്ട് പിന്നാലെ നടക്കുകയാണ്. വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കിളികളുണ്ട് കേട്ടോ ഇവിടെ. ഒരുപാട് കിളി പറഞ്ഞാൽ വൈറ്റ് കളറ്, ഇതുപോലെ പല പല ടൈപ്പുള്ള കിളികളുണ്ട്. അതിൻ്റെ ഒന്നും ഞാൻ വീഡിയോ കാണിച്ചിട്ടില്ല. പിന്നെ ഈ ഗ്രീൻ പാരറ്റ് നന്നായിട്ട് സംസാരിക്കും. ഇപ്പോൾ 2000 ദിറംസിൻ്റെ മീതാണ് ഈ ഗ്രീൻ പാരറ്റിൻ്റെയൊക്കെ റേറ്റ്. ഈ പോത്തിൻ്റെയും കാളയുടെയും അതുപോലെ മാൻ്റെയൊക്കെ രൂപത്തിലുള്ള ഒരുപാട് രൂപങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അടുത്ത് ചെല്ലുമ്പോൾ നമുക്ക് കണ്ണൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ ശരിക്കും ഒറിജിനൽ പോലെ ഉണ്ട് കേട്ടോ. അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. മിൻഹാക്ക് കയ്യിൽ കിട്ടാത്തതിൻ്റെ നല്ല വിഷമമുണ്ട്. ഇനി നമുക്ക് മുകളിലേക്ക് ഒന്ന് കയറിയിട്ട് വരാം കേട്ടോ. മുകളിൽ ഇതേപോലെ തന്നെ ഒരുപാട് ആനിമൽസിൻ്റെ വെറൈറ്റീസ് ആയിട്ടുള്ള നല്ല രൂപങ്ങളുണ്ട് കണ്ടോ. ഇതൊക്കെ ഒറിജിനൽ തൊലി തന്നെയാണ്. പിന്നെ തൊലി മാത്രമായിട്ട് അവിടെ താഴ്ത്ത് വേറെ വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ സീബ്രയുടെ അതുപോലെ തന്നെ ടൈഗറിൻ്റെ അതിൻ്റെയൊക്കെ തൊലികൾ താഴ്ത്ത് അവർ വിരിച്ചിട്ടിട്ടുണ്ട്. മിന്നൂസ് തൊലിയൊക്കെ കണ്ടപ്പോൾ എല്ലാത്തിൻ്റെയും തൊലി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. പിന്നെ കുറേ കടലാമകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹോഴ്സ്, പിന്നെ വേറെ ഏതൊക്കെ മൃഗങ്ങളുണ്ട് എനിക്കറിയാത്ത പേരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ണ് കണ്ടോ അതിൻ്റെ. അപ്പോൾ ഈ ചെറിയ ചെറിയ കുട്ടികളൊക്കെ അജ്മാനിലുള്ളവരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഒന്ന് കാണിക്കുക. നല്ല രസമാണ് കേട്ടോ. നേരം പോണത് അറിയില്ല. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഈ ബേഡിനുള്ള ഫുഡൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. എത്ര നേരമായിപ്പോൾ ഇത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഷോപ്പിൻ്റെ അതേ ലൈനിൽ തന്നെ ഒരുപാട് പെറ്റ് ആനിമൽസിൻ്റെ ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ പലതരത്തിലുള്ള ബേഡുകളുണ്ട്. അജ്മാനിലും ദുബായിലൊക്കെ ഉള്ളവർക്ക് ഇവിടെ വന്നിട്ട് ബേഡിനെ വാങ്ങിക്കാം. അപ്പോൾ ഞങ്ങൾ ഷോപ്പിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് അജ്മാൻ. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഭാഗങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഞാൻ മുന്നേ നാഷണൽ ഡേയുടെ ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ദുബായിയൊക്കെ കാണിച്ചപ്പോൾ ഇതുപോലെ ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലെ നിങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്തുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് ഇടാൻ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഇടാൻ കാരണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതുപോലത്തെ പുതിയ പുതിയ വ്ളോഗുകളുമായിട്ട് വരും. ഇവിടെയുള്ള UAEയിലുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഞാനതൊക്കെ വ്ളോഗിലൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വില്ലേജിലേക്ക് എത്താറായിട്ടുണ്ട്. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതുപോലത്തെ പുതിയ പുതിയ വ്ളോഗുകളും അതുപോലെ തന്നെ ഫുഡ് റെസിപ്പീസും അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും താങ്ക് യു.